Hello guys, welcome back to our YouTube channel MN Vlogs. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത് കോഴിക്കോട് തുഷാരഗിരി എന്ന വെള്ളച്ചാട്ടത്തിലാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. നോക്കി എന്ത് മനോഹരമായിട്ടാണ് നോക്കി, ഒരു മരം മുഴുവൻ തേനീച്ചക്കൂട്. ഈ കാണുന്ന വഴിക്കൂടെ മുകളിലോട്ട് പോകുമ്പോഴാണ് തുഷാരഗിരി വാട്ടർഫാൾസ് വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തുഷാരഗിരി പാലത്തിലാണ്. ഇത് നമ്മളെ വയനാട് റോഡുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു പാലമാണ്. ഇത് വന്നിട്ട് അധികം വർഷങ്ങളായിട്ടില്ല. അതിനു മുമ്പ് ഇങ്ങനെ ഒരു കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. ഇതുണ്ടോ, ഈ പാലം കണ്ടോ? ഈ പാലത്തിന് ഒരു പ്രത്യേകതയുള്ള പാലമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ പാലങ്ങളിലൊന്നാണ്. ഇതിൻ്റെ പില്ലേഴ്സൊക്കെ ഉണ്ടോ, എന്ത് ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന്. എത്ര വെള്ളം വന്നാലും ഇതേ പാസ് ചെയ്യാൻ പാകത്തിനാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തുഷാരഗിരിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പാറക്കിടകളിലൂടെ ഒഴുകി പോകുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. പക്ഷെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാകും ഇവിടെ. ഇവിടെ തുഷാരഗിരിയിൽ ക്യാമ്പിങ്ങിൻ്റെയും സിപ്പ് ലൈനിൻ്റെയും ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾ കാണുക, സിപ്പ് ലൈനിൽ ആൾക്കാർ ഇപ്പുറത്തെ സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരാൾക്ക് 300 രൂപയാണ് പ്രൈസ് ഉള്ളത്. ഇത് ഏകദേശം ഒരു 100-150 മീറ്റർ ദൈർഘ്യമാണ് ഈ റോപ്പിനുള്ളത്. ഒരു 300 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടും കൂടെ കൊണ്ടുപോകുന്നതാണ്. നമ്മളിപ്പോൾ തുഷാരഗിരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. ഇതാണ് ഇവിടുത്തെ പ്രൈസിങ് വരുന്നത്. അഡൽട്ട്സിന് 30 രൂപ, ചിൽഡ്രന് 15 രൂപ, സ്റ്റുഡൻസിന് 15 രൂപ, ഫോറിനേഴ്സിന് 50 രൂപ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്, നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലോട്ടുള്ള എൻട്രൻസ്. ഇതിവിടുത്തെ ഒരു ഈക്കോ ഷോപ്പാണ്. ഇവിടെ മിൽമയുടെ ഐറ്റംസ് ഉണ്ട്, പിന്നെ ഇവിടുത്തേതായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് ഫോറസ്റ്റിൻ്റെ സന്ദർശകരുടെ ശ്രദ്ധയ്ക്കുള്ളൊരു മുന്നറിയിപ്പാണ് ഈ ഇത്. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് 3 മണിക്ക് ശേഷം 2ഉം 3ഉം വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമില്ല എന്ന്. കാരണം ഇവിടെ ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ് 2ാമത്തെയും 3ാമത്തെയും വെള്ളച്ചാട്ടം. അപ്പോൾ അവർ തമ്മിലും 500 മീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ട്. സോ 3 മണിക്ക് ശേഷം അങ്ങോട്ടേക്ക് ആരെയും കടത്തി വിടുന്നതല്ല. ഒന്നാമത്തെ വെള്ളച്ചാട്ടം എത്തി. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്താണ് ആദ്യത്തെ വെള്ളച്ചാട്ടം. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. വേനൽക്കാലമായതുകൊണ്ട് വെള്ളം ഇത്തിരി കുറവാണ്. മഴക്കാലമാണെങ്കിൽ നല്ല ശക്തിയിലായിരിക്കും വെള്ളം വരുന്നത്. പക്ഷെ ആ സമയത്ത് ടൂറിസ്റ്റിനെ അങ്ങോട്ട് ഇറങ്ങാൻ വിടില്ല, അതൊരു പ്രശ്നമാണ്. നല്ല ആട്ടമുണ്ട് ഈ തൂക്കുപാലമായതുകൊണ്ട് തന്നെ. ഇതാണ് ഇവിടുത്തെ ഇൻസ്ട്രക്ഷൻസ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ 1ാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. ഇതാണ് അങ്ങോട്ടുള്ള പോകുന്ന വഴി. ചെറിയൊരു കയറ്റം മാത്രമേ ഉള്ളൂ.
ചെറിയൊരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. പക്ഷേ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കുളിക്കുന്നൊക്കെയുണ്ട്. മുകളിലോട്ട് പോകാൻ ഒരു അടുത്ത വെള്ളച്ചാട്ടത്തിലോട്ട് 500 മീറ്ററും അതിനടുത്ത തേർഡ് വെള്ളച്ചാട്ടത്തിലോട്ട് വീണ്ടും ഒരു 500 മീറ്റർ ഉണ്ട്. മൊത്തത്തിൽ 1 കിലോമീറ്റർ മുകളിലോട്ട് പോകണം. അപ്പോൾ അത്രയും ദൂരം നടന്ന് കയറാൻ പറ്റാത്തവരൊക്കെ താഴത്തെ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ തന്നെ കുളിച്ച് എൻജോയ് ചെയ്ത് തിരിച്ചു പോവുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു. കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്. അവർ രണ്ടാമത്തെ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ കയറ്റം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ നിർത്തിപ്പോരുന്നവരെ കുറച്ച് പേരെ കണ്ടു കേട്ടോ. നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് നോക്കാം. നല്ല കയറ്റമാണ് മുകളിലോട്ട് പോകാൻ. എങ്ങനെയുണ്ട് മറീന? കയറ്റം കൊള്ളാവോ? കുറച്ചും കൂടെ കയറി അറിയാൻ പറ്റും. മോളിൽ നിന്ന് കൂവലൊക്കെ ആൾക്കാര്, മുകളിൽ ഒത്തിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടോ, നല്ല കയറ്റമാണ് കേട്ടോ, ഈസി അല്ല മറീന. നമ്മൾ കയറി തുടങ്ങിയതേ ഉള്ളൂ. തിരിച്ചു വരുന്നവരോടൊക്കെ നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ നല്ല കയറ്റമാന്നാ പറയുന്നത്. അതായത് നമുക്ക് കയറിയില്ല, പിന്നെ ആർക്ക് കയറാൻ പറ്റും അല്ലേ? അതെ, അപ്പോൾ കയറ്റം കയറാൻ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലാത്തവർ ഒന്നാമത്തെ വെള്ളച്ചാട്ടം കണ്ട് സന്തോഷിക്കുക. കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഷ്ടപ്പാടാണ്. മടുത്തോ ചേട്ടാ? തിരിച്ചു വരുന്ന വഴി കുറെ പിള്ളേരെയൊക്കെ കണ്ടു. കുറച്ച് ഡിഫിക്കൽട്ടാണ്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളെന്നൊക്കെ പറയത്തില്ല, അതുപോലെ. ഈശോയെ, രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിന്റെ ഒരു അനക്കവും കേൾക്കാനില്ല. വെറുതെ അല്ല അമ്മച്ചിമാരൊന്നും കയറാത്തത്. എല്ലാവരും കുറച്ച് കയറിയപ്പോൾ തന്നെ മടുത്തു. എല്ലാവരും നടന്ന് മടുത്ത് തിരിച്ചു പോവായിരുന്നു. ചേട്ടാ എല്ലാം സെറ്റല്ലേ? ഇനിയുള്ള കാഴ്ചകൾ നോക്കി, ഇനി മുകളിലേക്ക് നോക്കിയാൽ അറിയാം. ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ്. മുമ്പേ കണ്ടതുപോലെയൊന്നുമല്ല. ചിലപ്പോൾ ഈ പോയിന്റിലായിരിക്കും അവരൊക്കെ നിർത്തിയിട്ട് പോയത്. ആൾക്കാരൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായി കാണുന്നു. അല്ലെങ്കിലും കയറാൻ നല്ല എളുപ്പമാണല്ലോ. പക്ഷെ ഇതത്ര എളുപ്പമല്ല. ഇത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ ചേട്ടാ. ഈശോയെ, അതെ, നമ്മൾ സ്ഥിരം കയറുന്ന കാരണം കുഴപ്പമില്ല. അയ്യോ, ഇടയ്ക്കൊക്കെ നിന്ന് പോകാം. റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് തണുപ്പുള്ള കാറ്റൊക്കെ കൊണ്ട് പയ്യെ അങ്ങ് എത്തിയാൽ മതി. വലിയ ധൃതിയൊന്നുമില്ല. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ആനപ്പിണ്ടമൊക്കെ വഴികളിൽ കിടപ്പുണ്ട്. ഇവിടുത്തെ മരങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള മരങ്ങളാണ്. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടാൽ തന്നെ അറിയാം. നല്ല പരന്നിരിക്കുന്നു. നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാണ് കേട്ടോ, സൂപ്പർ. ഇതല്ല മൂന്നാമത്തത് കുറച്ചും കൂടെ ഭംഗിയാന്നൊക്കെ ഇവിടുന്ന് പോകുന്നവർ പറയുന്നുണ്ട്. ഇപ്പം കുറച്ചിപ്പോൾ വെള്ളം കുറവാണ്.
ഇവിടെ എല്ലായിടത്തും തന്നെയുണ്ട് നിർദ്ദേശങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്തേക്കൊന്ന് നോക്കാം എന്താ കാഴ്ച. മോളിൽ നിന്ന് നോക്കിയാൽ എന്താ കാഴ്ച എന്നൊന്ന് കാണണമല്ലോ. നല്ല തണുത്ത കാറ്റുണ്ട്. ഇവിടെ കുറച്ചു നേരം നിൽക്കാം അല്ലേ. വെള്ളം ഇങ്ങനെ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി എല്ലാം കൂടെ ഒന്നാമത്തെ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ്. ആ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് തോന്നുന്നു. ഇതാണോ ഈ താഴത്തേക്ക് ഒന്നാമത്തെ ചാട്ടായിട്ട് ഇറങ്ങുന്നത്? ഓക്കെ ഓക്കെ. നല്ല കാറ്റുണ്ട് എന്തായാലും. അതെ നല്ല തണുത്ത കാറ്റാണ്. രണ്ടാമത്തെ സ്ഥലമാണിത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടം മുകളിലേക്ക് പോകണം എന്നാണ് പറയുന്നത്. ഒന്ന് പോയി നോക്കാം. കുറേ ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. സിനിമയിലെടുക്കണോ? ഡാ എടാ നീ വിറയ്ക്കുന്നുണ്ടല്ലോ, നിനക്ക് നടക്കുന്നുണ്ടോ? ഇവിടെ നിറച്ച് പൂമ്പാറ്റകളുണ്ട്. ഒരു ട്രെക്കിംഗ് സ്പോട്ട് പോലെ ഉണ്ടല്ലേ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. ഓ മുകളിലേക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമുക്ക് മുകളിലേക്ക് കയറാം. മൂന്നാമത് നമ്മൾ വീണ്ടും കയറുകയാണ്. മൂന്നാം വെള്ളച്ചാട്ടം എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. തുമ്പിതുള്ളും പാറ. നമ്മൾ കുറച്ച് മരങ്ങൾക്കൊക്കെ ഇടയിലൂടെ പോകുന്ന കാരണം അധികം വെയിൽ ഇങ്ങോട്ട് കൊള്ളുന്നില്ല. പക്ഷെ നന്നായിട്ട് വിയർക്കുന്നുണ്ട്. കാരണം കയറിയാണല്ലോ ഇങ്ങനെ പോകുന്നത്. ഈ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കും മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കും പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആനപ്പിണ്ടൊക്കെ കിടപ്പുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അത് കാരണമായിരിക്കും അവർ 3 മണിക്ക് ശേഷം രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കും മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കും പ്രവേശനമില്ല എന്നവിടെ എഴുതി വെച്ചിരുന്നത്. അടുത്ത കയറ്റം തുടങ്ങി. കുറച്ച് നേരമായിട്ട് ഇപ്പോൾ കയറ്റമൊന്നുമില്ലായിരുന്നു. അവിടെ ഇവിടെയൊക്കെ സ്ട്രീംസൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ പാറക്കല്ലുകളും നല്ല തണുത്ത വെള്ളം. കൊള്ളാവോ? നല്ല പ്യൂർ വെള്ളമാണോ? കുളിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം. അയ്യോ നല്ല തണുപ്പ്.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തു നിന്ന് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പം കുറച്ച് കയറ്റമൊക്കെ ആയിരുന്നു, അത് കാരണം കുറച്ച് മടുത്തു. അപ്പം ഞങ്ങൾ മടുത്തിങ്ങനെ നിന്നപ്പോഴത്തേനും കുറച്ച് വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ സൈഡിൽ കൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താണെന്ന് നമ്മളൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കിയപ്പോൾ ഈ പറഞ്ഞ മാതിരി കുറച്ച് പാറക്കെട്ടുകളും വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ മുഖമൊക്കെ തുടച്ച് വേർപ്പൊക്കെ തുടച്ച് കളഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചപ്പോൾ നല്ല പ്യുവർ വെള്ളമായിരുന്നു, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കുടിച്ചിപ്പം നമ്മൾ മടുപ്പൊക്കെ കഴിഞ്ഞില്ലേ? ശരിക്കും പറഞ്ഞാൽ മടുത്തിട്ട് ഇരുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവും. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. മറീന നല്ല കയറ്റമല്ലേ? നല്ല കയറ്റമാണ്, എന്നാലും നമ്മൾ ജിരിന്ന് നിൽക്കണം. അതെ അതെ, അതിനൊരു കുറവുമില്ല. അതെ, ചത്ത് കടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നല്ലേ ചേട്ടാ? ആര് പറഞ്ഞേ? ഞാൻ പറഞ്ഞായിരുന്നോ? നമ്മുടെ ആശാൻ പറഞ്ഞു. അപ്പന്മാര് പറഞ്ഞത്. ആശാൻ പഠിപ്പിച്ചല്ലേ? ഇത് മുഴുവൻ കൊടും കാടാണ് ചേട്ടാ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണ് ഗൈസ്. വരൂ നമുക്കങ്ങ് നീങ്ങാം. വേരുകൾക്കും ചാടിക്കടന്ന് ഇവിടെ മുഴുവൻ മരങ്ങളുടെ വേരാണ്, വേരോട് വേര്. ഇവിടെയൊന്നും ആൾക്കാർ പോലും ഇല്ല ചേട്ടാ. ഒന്നാമത്തേയിൽ നിന്ന് രണ്ടാമത്തേയിലേക്ക് വരുമ്പോൾ ഭയങ്കര കയറ്റായിരുന്നു. പക്ഷെ ഇവിടെ അത്ര പ്രശ്നമില്ല. പക്ഷെ ഇവിടെ ആൾക്കാരും ഇല്ല. പക്ഷെ ആൾക്കാര് രണ്ടാമത്തേൽ എത്തുമ്പോഴേക്കും മടുക്കും, പിന്നെ മൂന്നാമത്തേലോട്ട് കയറാൻ വയ്യ എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. ഇവിടെ മുഴുവൻ ഈ വേരുകളും അതിന്റെ ഇടയ്ക്കൂടെ ഭയങ്കര. പക്ഷെ നല്ല സുഖമുണ്ട് കയറിപ്പോവാൻ, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. സൂക്ഷിച്ചു പോണം. ചിലപ്പോൾ ഒന്നിന്ന് രണ്ടിലോട്ട് വരുമ്പോഴേക്കും അതിനനുസരിച്ച് ബോഡി അഡ്ജസ്റ്റഡ് ആയി. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും രണ്ടിൽ നിന്ന് മൂന്നിലോട്ട് പോകാൻ എത്ര എളുപ്പം. നമുക്ക് നോക്കാം. അങ്ങനെ തന്നെയാണ് ജീവിത വഴിയും. നമുക്ക് തോന്നും പാടാന്ന്, പക്ഷെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നും. കുറച്ച് റിസ്കി ആയിട്ടുള്ള വഴികളാണ്, സൂക്ഷിച്ചു വേണം പോകാൻ. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ താഴെ വെള്ളച്ചാട്ടത്തിൽ കിടക്കും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മരം ഉന്തിയിടാൻ നോക്കുന്ന മറീന. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്, നല്ല വ്യൂ ആണ്. നോക്കിക്കോ മുകളിലേക്ക്. നല്ല കളർഫുള്ളായ ഇലകൾ. ഷൂസ് ഇട്ട എന്തുകൊണ്ടും നന്നായി. ട്രക്കിംഗ് പോലെ ഉണ്ട് ഇപ്പൊ. പക്ഷെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഷൂസ് ഇട്ടിട്ട് അഴിച്ചിട്ടിറങ്ങൂ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുവാണ്. ഏകദേശം ഒരു രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ, 1/2 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നല്ല ദൂരം തോന്നി. നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ വന്ന വഴിയിലൊന്നും ഒരു മനുഷ്യനെയും കണ്ടില്ല. പിന്നെ ഇവിടെ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിന് അടുത്ത് വന്നപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. മൂന്നാമത്തെയാണ് ഏറ്റവും ഭംഗിയുള്ള വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. ഇച്ചിരി വെള്ളം കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്.
ചേട്ടൻ ഇതാ വെള്ളത്തിലേക്ക് ഇറങ്ങുവാണ്. എങ്ങനെയുണ്ട് ചേട്ടാ? നല്ല തണുപ്പാന്നാ പറയുന്നത്. താഴത്തേക്ക് ഇറങ്ങിക്കോ, മുങ്ങ്, കാണാവല്ലോ. ചേട്ടൻ അവിടെ കടക്കുകയാണ് ഗൈസ്. കുറച്ച് ആഴം ഉണ്ടെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചേട്ടൻ അത്യാവശ്യം നീന്തൽ അറിയാവുന്ന കാരണം ജീവിക്കാനുള്ള നീന്തൽ അറിയാം. അത് കാരണം പുള്ളി ഇവിടെ നിന്ന് അങ്ങ് നീന്തിപ്പോയി. നല്ല ഉയരമുണ്ട്. നല്ല ഉയരത്തിൽ നിന്നാണ് വെള്ളം താഴത്തേക്ക് വരുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി, നല്ല തണുപ്പ്. നല്ല ആഴമുണ്ടോ? അവിടെ വന്ന വഴി നിക്കാൻ പറ്റുന്ന ആഴമുണ്ടോ? ആഹാ ആഹാ. വേഗം വേഗം നീന്തി വാ. കൈയും കാലും ഒക്കെ വിറച്ചു പോയോ? ഇവിടെ നല്ല പാറയുണ്ടല്ലോ. അവിടെ ചവിട്ടാൻ കിട്ടുമെന്നൊന്ന് പോയി നോക്കിക്കേ. നടന്ന് നടന്ന് അങ്ങ് പോകാൻ പറ്റുമോ? ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നേക്കുവാണ്. ഇത് ഒന്നിനെയും രണ്ടിനെയും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുണ്ട്. നല്ല വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കുറേ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് വെള്ളത്തിൽ തന്നെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചേട്ടൻ കുളിച്ചിട്ട് വന്നിരിക്കുക. താഴെയൊക്കെ കുളിക്കാൻ വെള്ളം ഉണ്ടെന്നല്ലാണ്ട് ഇതിന് മാത്രം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുളിക്കാൻ പറ്റുന്നുണ്ട്. അതായത് 3 വെള്ളച്ചാട്ടത്തിൽ വന്നതിലും ഏറ്റവും മുകളിലത്തെ വെള്ളച്ചാട്ടത്തിൽ വന്നത് മുതലായി. ഇത്രയും മടുത്ത് ക്ഷീണിച്ച് മുകളിൽ വന്നതാണെങ്കിലും വന്നത് മുതലായിരുന്നു. ചേട്ടൻ്റെ ദേഹത്തൊക്കെ തൊട്ട് നോക്കിയാൽ തന്നെ നല്ല തണുപ്പുണ്ട്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളും വരുവാണെങ്കിൽ ഒന്നാമത്തെ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ വരുമ്പോൾ പരാജയപ്പെട്ട് പിന്മാറാണ്ട് മൂന്നാമത്തേൽ വന്നിട്ടേ പോകാവൂ. കാരണം ഏറ്റവും ഹൈലൈറ്റ് ഓഫ് ദ സ്റ്റോറി മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണ്. അതെ. അപ്പോൾ നമ്മൾ തുഷാരഗിരിയിലെ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഏകദേശം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തു. അധികം സ്പെൻഡ് ചെയ്തു. കുളിച്ചു, ഒന്ന് ഫ്രഷായി. നല്ല ഒരു പ്രത്യേക ഒരു എനർജിയാണ് ഇവിടെ. നല്ല പ്യുവറായിട്ടുള്ള വെള്ളമാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. അത് നമ്മൾ കുളിക്കുകയോ ഒക്കെ ചെയ്തല്ലേ? അതെ അതെ. ചേട്ടൻ ഇറങ്ങിയ സൈഡിൽ അത്രയും ആഴയില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് മാറി കുറച്ച് കളർ ബ്ലാക്ക് ആയിട്ടാണ് കണ്ടത്. അവിടെ കുറച്ച് കയൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടൊന്നും അധികം ആരും ഇറങ്ങുന്നില്ല. അപ്പം വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും കുറേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം വന്ന വഴിയിലാണെങ്കിൽ പോലും
നമുക്ക് ഈ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പം വന്ന വഴികളിലൊന്നും അധികം ആൾക്കാരൊന്നും കണ്ടില്ല. കാരണം അത്രയും പ്രയാസമുണ്ട് മുകളിലേക്ക് കയറാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് യങ്സ്റ്റേഴ്സ്, അധികം പ്രായമില്ലാത്ത ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ എൻജോയ് ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ എങ്ങനെയാലും ഏറ്റവും മുകളിൽ വരാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈലൈറ്റ് ഓഫ് ദ സ്റ്റോറി. അപ്പോൾ എന്തായാലും ഇവിടെ വരണം. നിങ്ങൾ തുഷാരഗിരി വരുമ്പം മൂന്നാമത്തെ വെള്ളച്ചാട്ടം ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുഷാരഗിരിയിൽ വന്നതിൻ്റെതായുള്ള ഒരു ഫീൽ ഉണ്ടാവില്ല. സാധാരണ ആൾക്കാരെല്ലാം ഒന്നാമത്തെ വെള്ളച്ചാട്ടം കണ്ടിട്ട് അവിടെ നിന്ന് തന്നെ മടങ്ങി പോവാണ്. കാരണം 1 നിന്ന് 2ലേക്ക് കയറുമ്പോൾ കുറച്ച് ടഫാണ്. പക്ഷെ 2 നിന്ന് 3ലേക്ക് അധികം പ്രയാസമൊന്നും അധികം പ്രയാസമില്ല. 1 നിന്ന് 2 വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് നമ്മളിങ്ങനെ കയറ്റമൊന്നും കയറാണ്ട് പെട്ടെന്ന് വന്നൊരു കയറ്റം കയറുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് നമുക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചു തരാവുന്നതാണ്. രണ്ടാമത്തെയിൽ നിന്ന് മൂന്നാമത്തെ വരുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പം കുറച്ച് നിന്ന് കുറച്ച് ബ്രീത്തൊക്കെ എടുത്ത് കുറച്ച് അവിടെ പാറകളൊക്കെ ധാരാളം ഉണ്ട്. അപ്പം പാറയിലൊക്കെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് വിശ്രമിച്ച് പയ്യെ പോന്നാൽ മതി. അപ്പം എന്താണേലും നിങ്ങൾ തുഷാരഗിരി വരുമ്പോൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടം എന്താണേലും മിസ്സാക്കരുത്. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. ഫുള്ള് ചീവിടൻ്റെ സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തുഷാരഗിരി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാനുള്ളൊരു വഴിയെന്ന് പറയുന്നത് നമുക്ക് കോഴിക്കോട് നിന്ന് കൽപ്പറ്റ പോകുന്ന വഴിക്ക് താമരശ്ശേരി കഴിഞ്ഞ് അടിവാരവും കഴിഞ്ഞ് ഫസ്റ്റ് ഹെയർ പിൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. അതാണ് തുഷാരഗിരി പോകുന്ന വഴി. അവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞതിന് ശേഷം ഒരു 5 കിലോമീറ്ററിനുള്ളിലേ തുഷാരഗിരിക്കുള്ള ദൂരമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ബസ്സിനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോട് നിന്ന് കോടഞ്ചേരി വന്നിട്ട് കോടഞ്ചേരിയിൽ നിന്ന് KSRTC കണക്ടിവിറ്റി ഉണ്ട് തുഷാരഗിരിക്ക്. അങ്ങനെയും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ തുഷാരഗിരി എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.